ഇവിടെ കുറച്ച് പോലും പിടിക്കും ഇങ്ങോട്ട് പോണേ നീട്ടി വിട്ടോ ഈ പോസ്റ്റിന്റെ ഈ പോസ്റ്റ് റോട്ടിനല്ല അത് റോഡിനാണ് ഇപ്പൊ പോണത് മറ്റേ ആൾക്കാർ ഇത്ര ഗൗരവത്തിൽ കണ്ടില്ല ഈ വിഷയത്തിൽ. ഈ വീടിന്റെ മതിലുണ്ടോ? ആ മതിലുണ്ട്, എല്ലാ വീട്ടിനും മതിലുണ്ട്. പോട്ടെ സംഗതി പോട്ടെ നേരെ പടേട്ടാ പാടത്തേക്ക് എത്തിയ ഈ പ്രശ്നമില്ലല്ലോ. പാടത്തേക്ക് എത്തിയ നമ്മൾ ഒഴിക്കില്ലെങ്കിൽ നമുക്ക് പ്രശ്നം ഒരു മാനവും ഇവിടൊക്കെ വീട്ടുകാരൊക്കെ പോയില്ലേ? ഈ പോസ്റ്റ് റോഡിന്റെ സൈഡിലാണ്, ഈ പോസ്റ്റ് റോഡിന്റെ സൈഡിലാണ്. ആ പോസ്റ്റ് നിൽക്കണ്ടേ? അപ്പൊ റോഡ് എങ്ങനെ ഉണ്ടാവും നോക്കിയാൽ മതി. ഒരു 3 മീറ്ററിന്റെ റോഡ് ഈ പോസ്റ്റൊക്കെ റോഡിന്റെ അരികിലാണ്. കൺട്രോൾ ചെയ്യുമ്പോഴാണ് കറക്റ്റായിട്ട് പറഞ്ഞു കേട്ടോ. ഇത് ഒതുക്കുങ്ങലാണ്. കോട്ടക്കൽ താഴെ മറ്റത്തൂര് ഒതുക്കുങ്ങലാണ്. മുഴുവനായിട്ട് വെള്ളത്തിനടിയിലാണ്. ഒരുപാട് കുടുംബങ്ങൾ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നതാണ്. ഇപ്പൊ താന്നൂരിന്ന് ബോട്ട് എത്തിച്ച് നമ്മള് എത്തിച്ചുകൊണ്ടിരിക്കും. ഇറക്കിയിട്ടുള്ളൂ, ജസ്റ്റ് ഇറക്കിയിട്ടുള്ളൂ. ബാക്കി പണികൾ നടത്തിക്കൊണ്ടിരിക്കും.